ഹായ് ഓൾ, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇപ്പോൾ പൃഥ്വി കാണുന്ന വിക്രം മൂവിയുടെ ബീജം വെച്ച് ചെയ്തിരിക്കുന്ന വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യുന്ന പറഞ്ഞു തരാം. ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് റൈറ്റ് മോഷൻ ആപ്ലിക്കേഷനിലാണ്. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ശബ്ദം മ്യൂട്ട് ഇരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ടെലിഗ്രാം ചാനലും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ പ്രൊജക്റ്റ് ചെയ്യാണ്ട് രണ്ട് ലിങ്കുകൾ ആവശ്യമാണ്. അഞ്ചാം തീയതി ഷെയ്ക്ക് പറ്റും, അഞ്ചാം തീയതി ബീറ്റ് മാർക്ക്. ഈ രണ്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രസൻറ്റ് ലിങ്കും XML ഫയലായിട്ട് ടെലിഗ്രാം ചാനലും ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഇതിനകത്ത് ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ എടുത്ത് നോക്കാം. ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കാൻ നേരത്തെ ഇതിലായിട്ട് നമുക്ക് ആദ്യം ഒരു ഗ്രൂപ്പ് കാണിച്ചിട്ടുണ്ട്. ഗ്രൂപ്പിനകത്ത് രണ്ട് ഫോട്ടോസ് മുകളിലും താഴെയും കൊടുത്തിട്ടുണ്ട്. താഴെ സെൻറ്ററിലായിട്ടൊരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ലാസ്റ്റ് എൻഡിങ്ങിലായിട്ട് ഡയലോഗിൻ്റെ ഒരു ടെക്സ്റ്റ് എഫക്റ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കെസി ക്രിയേഷൻ ഉപയോഗിക്കുന്ന ഫോണ്ട് ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ബാക്കടിച്ച ശേഷം ബീറ്റ് മാർക്ക് ആൻഡ് ടേബിൾ ഉണ്ട്. മുകളിൽ കാണുന്ന അഞ്ചാം തീയതിയിലെ ആ ടേബിൾ എടുക്കുക. ഈ ടേബിൾ എടുക്കാൻ തന്നെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, നമ്മൾ ഇവിടെയാണ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. ആദ്യം തന്നെ ഡയലോഗുകൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വലത്തോട്ട് ഡ്രാഗ് ചെയ്യുന്നത് ഒരു വലിയ ഫോട്ടോ ആദ്യം കൊടുക്കേണ്ടതുണ്ട്. കുറച്ചധികം ടൈമുണ്ട്. 14 സെക്കൻഡ് 42 മില്ലി സെക്കൻഡ് വരെയാണ് ആ ഫോട്ടോയുടെ ലെങ്ത്. അത് കഴിഞ്ഞ് വരുന്ന എല്ലാം ചെറിയ ഫോട്ടോകളാണ്. സ്റ്റാർട്ടിങ് റെഡ് ലൈൻ മുതൽ എൻഡിങ് റെഡ് ലൈൻ വരെ ഫോട്ടോസുകൾ ആദ്യമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് 1 സെക്കൻഡ് 48 മില്ലി സെക്കൻഡിന് ശേഷം നമ്മൾ ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ഗ്രൂപ്പിൽ കണ്ട ഒരു ഗ്രൂപ്പായിട്ടുള്ള ഫോട്ടോ കണ്ടത്, ആ ഫോട്ടോ ആണ് നമുക്ക് ആദ്യം തന്നെ എടുക്കേണ്ടത്. അതിനായിട്ട് ആ ഗ്രൂപ്പും സെലക്ട് ചെയ്യുക. അതിന് താഴെ കാണുന്ന ഫോട്ടോ ഇങ്ങനെ സെലക്ട് ചെയ്ത ശേഷം ഓപ്ഷൻ ഉണ്ട് മുകളിൽ കാണുന്നത്, കോപ്പി ടു ടു ലെയർ കാണുന്നുണ്ടല്ലോ, ആ ലെയർ സെലക്ട് ചെയ്യുക. കോപ്പി ടു ടു ലെയർ എന്ന് ക്ലിക്ക് ചെയ്യുന്നത് നമുക്ക് കോപ്പി ആകുന്നതായിരിക്കും. അതിനുശേഷം ബാക്കടിക്കുക. ബാക്കടിച്ച ശേഷം ബീറ്റ് മാർക്ക് ടേബിൾ എടുത്തിട്ട് അതിന് വലത്തോട്ട് മാറ്റാനത് 1 സെക്കൻഡ് 48 മില്ലി സെക്കൻഡ് ശേഷം ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് ടു ടു ലെയർ കൊടുക്കുക. ഇപ്പോൾ നമുക്ക് അതിലാണ് പേസ്റ്റ് ആയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ലെങ്ത് വളരെ കുറവായിരിക്കും. നമ്മൾ അടുത്ത ബീറ്റ് മാർക്ക് ഉണ്ടല്ലോ, 14 സെക്കൻഡ് 42 മില്ലി സെക്കൻഡ് എത്തിയ ശേഷം ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് ഈ കാണിക്കുന്ന ഓപ്ഷൻ മാത്രം സെലക്ട് ചെയ്യുക. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ഓപ്ഷൻ മാത്രം സെലക്ട് ചെയ്തിട്ട് ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഗ്രൂപ്പിൻ്റെ ലെയർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് ബീറ്റ് മാർക്ക് എത്തിയിട്ടുണ്ട്. അടിയിലത്തെ ഫോട്ടോയും ഇതുപോലെ തന്നെ സെലക്ട് ചെയ്തിട്ട് ഈ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഈ ലെങ്ത് വരെ എത്തിക്കുക. അപ്പോൾ നമുക്ക് ആ ഗ്രൂപ്പിലുള്ള രണ്ട് ഫോട്ടോയും അതുപോലെ തന്നെ താഴെ കാണുന്ന ഒരു ഫോട്ടോ ഉണ്ടല്ലോ, സെൻറ്ററിൽ കാണുന്ന ആ ഫോട്ടോയും എത്തിയിട്ടുണ്ട്. ഇനി എങ്ങനെ നമുക്ക് ഈ ഫോട്ടോ ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് നിങ്ങൾ ഗ്രൂപ്പ് സെലക്ട് ചെയ്ത ശേഷം എഡിറ്റ് ഗ്രൂപ്പ് താഴെ കാണുന്നുണ്ട്, സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യാനകത്ത് നമുക്ക് രണ്ട് ഫോട്ടോ ഇവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം മുകളിൽ കാണുന്ന ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത ശേഷം കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്യുക. വലതുവശത്ത് കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നത് നമ്മുടെ ഗ്യാലറി ചെല്ലുന്നതായിരിക്കും. ഗ്യാലറി ചെന്ന ശേഷം നമുക്ക് ആവശ്യമുള്ള ഫോട്ടോകൾ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഈ കൊടുക്കുന്ന ഫോട്ടോ രണ്ടും സെയിം ആയ ഫോട്ടോ തന്നെ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഫോട്ടോ ചേഞ്ച് ചെയ്ത് അത് കഴിഞ്ഞ് താഴെ കാണുന്ന ഫോട്ടോയും ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്യുക. ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്ന നേരത്ത് വീണ്ടും നമ്മൾ ആ സെയിം ആയ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നു. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം കംപ്ലീറ്റ് ആയിട്ട് ബാക്ക് അടിക്കുക. കംപ്ലീറ്റ് ആയിട്ട് ബാക്ക് അടിക്കാൻ നേരത്ത് നമുക്ക് ഇതിനകത്ത് ആ ഗ്രൂപ്പിൽ കൊടുത്തേക്കുന്ന ഫോട്ടോ മാത്രം ചേഞ്ച് ആയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗ്രൂപ്പിൽ കൊടുത്തേക്കുന്ന രണ്ട് ഫോട്ടോ ഉണ്ട്, മുകളിലും താഴെ വരുന്ന ഇത് നമുക്ക് താഴെ കാണുന്ന ഫോട്ടോ, അതായത് സെൻറ്ററിൽ കാണുന്ന ഫോട്ടോ എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്ന് കാണിച്ചു തരാം. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഈ ഓപ്ഷൻ മുമ്പ് കാണിച്ച ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത ശേഷം നമ്മൾ ഗ്യാലറി ചെന്നിട്ട് നമുക്ക് ഒരു ന്യൂ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നു. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലുള്ള ഫോട്ടോയും മാറിയിട്ടുണ്ട്, സെൻറ്ററിലുള്ള ഫോട്ടോയും മാറിയിട്ടുണ്ട്. കറക്റ്റായിട്ട് എഫക്റ്റുകളെല്ലാം ഉൾപ്പെടെയാണ് ആ ഫോട്ടോ ചേഞ്ച് ആയി കിട്ടിയിരിക്കുന്നത്. ബാക്കിയുള്ള സ്ഥലത്ത് ഫോട്ടോസൊക്കെ നമുക്ക് ആഡ് ചെയ്യേണ്ടത് എങ്ങനെയാണ് കാണിച്ചു തരാം. അടുത്ത ടൈം കറക്റ്റായിട്ട് നോക്കുക. ടൈം മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ടൈം എന്ന് പറഞ്ഞാൽ 14 സെക്കൻഡ് 42 മില്ലി സെക്കൻഡ് എത്തിച്ചേരും. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. നമ്മുടെ ഗ്യാലറി കന്ന ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് റെഡ് ലൈൻ എന്നത് റൈറ്റ് സൈഡിൽ കട്ട് ചെയ്ത് കളയുക. വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് റെഡ് ലൈൻ എന്നത് റൈറ്റ് സൈഡിൽ കട്ട് ചെയ്ത് കളയുക. ഫുൾ സ്ക്രീൻ ഇല്ലാത്ത ഫോട്ടോ ആണെങ്കിൽ മുകളിൽ നമുക്ക് ഫോട്ടോ ആഡ് ചെയ്യാൻ തന്നെ മുകളിൽ 3 ഡോട്ട് കാണുന്നുണ്ടല്ലോ, ക്ലിക്ക് ചെയ്യാനകത്ത് ഫുൾ സ്ക്രീനാക്കാനുള്ള ഓപ്ഷൻ കിട്ടുന്നതായിരിക്കും. അങ്ങനെ എൻഡിങ് വരെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ആ ഫോട്ടോസുകൾ ഓരോന്നായിട്ട് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ തന്നെ ഫോട്ടോസുകൾ ആദ്യമേ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ബാക്ക് അടിച്ച ശേഷം ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ എടുക്കുക. അഞ്ചാം തീയതിയിലെ ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ എടുത്ത ശേഷം നമുക്ക് ലാസ്റ്റ് കാണുന്നത് നമ്മുടെ ചാനലിൻ്റെ പേര് കൊടുത്തിട്ടുണ്ടല്ലോ, ആ എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക. ആ ലെയർ ക്ലിക്ക് ചെയ്യുക. താഴെ കാണുന്ന എഫക്റ്റ് എടുക്കുക. ഇത്ര എഫക്റ്റുകൾ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ടു എഫക്റ്റ് എടുക്കുക.
അതായത് നമ്മൾ ഈ ലെയറിൻ്റെ എഫക്റ്റ് നമ്മൾ കോപ്പി എടുക്കുന്നു. അതിനുശേഷം ബീറ്റ് മാർക്ക് ആൻഡ് ടേബിൾ എടുത്ത ശേഷം വലത്തോട്ട് ഫസ്റ്റിലെ കാണുന്നത് നമുക്ക് ഡയലോഗ് പറയുന്ന ലെയർ ഉണ്ട്, യെല്ലോ ലെയർ, ആ ലെയർ ക്ലിക്ക് ചെയ്യുക. ആ ലെയർ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക, കോപ്പി എടുത്തിരിക്കുന്ന എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. ഇതിനുപയോഗിക്കുന്ന ഫോണ്ട് മുകളിൽ കാണുന്നുണ്ട്, ക്യാപിറ്റൽ ലെറ്റർ മാത്രം ഉപയോഗിക്കുക. സ്മോൾ ലെറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫോണ്ട് കാണാൻ സാധിക്കത്തില്ല, ക്യാപിറ്റൽ ലെറ്റർ മാത്രം ഉപയോഗിക്കുക. അതിനുശേഷം ടിക് മാർക്ക് കൊടുക്കുക, നമുക്ക് കോപ്പി എടുത്തിരിക്കുന്ന എഫക്റ്റ് പേസ്റ്റ് കൊടുക്കുക. എഫക്റ്റ് എടുക്കുക, നമ്മൾ കോപ്പി എടുത്തിട്ടുണ്ടായിരുന്നു, കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് അതിന് താഴെയായിട്ട് ഒരു ഫോട്ടോ കാണുന്നുണ്ടല്ലോ, മുകളിലായിട്ടൊരു ഫോട്ടോ കാണുന്നുണ്ടല്ലോ, ആ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത ശേഷം എഫക്റ്റ് എടുക്കുക. ആ സെയിം എഫക്റ്റ് തന്നെ എല്ലാ എഫക്റ്റും പേസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനകത്ത് സ്ട്രിപ്സ് എന്ന് കാണുന്നുണ്ട്, അത് ഡിലീറ്റ് ആക്കില്ല. ഇടത്തോട്ട് ഫുള്ളായി ഡ്രാഗ് ചെയ്യുന്നത് സ്ട്രിപ്സിൻ്റെ എഫക്റ്റ് ഡിലീറ്റ് ആകുന്നതായിരിക്കും. ഇത്രയും മാത്രം ചെയ്യുക. അടുത്തതായിട്ട് ബാക്ക് അടിക്കുക. കംപ്ലീറ്റ് ആയിട്ട് ബാക്ക് അടിച്ചിട്ട് ഇനി അടുത്ത ഷെയ്ക്ക് എഫക്റ്റ് ഫോട്ടോസ് എഫക്റ്റ് ആണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ എടുക്കുക, അതിനകത്ത് ഫസ്റ്റ് ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റിലെ കാണുന്ന ഫോട്ടോ ഉണ്ട്, ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് ഉണ്ട്, താഴെ കാണാൻ സാധിക്കും. എഫക്റ്റ് എടുക്കുന്നു, ഈ ഫോട്ടോയ്ക്ക് ആവശ്യമായ ആ എഫക്റ്റുകളെല്ലാം കോപ്പി എടുക്കുന്നു. ഒരു ഫോട്ടോ എഫക്റ്റ് മുഴുവൻ കോപ്പി എടുത്ത ശേഷം ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്ക് ആൻഡ് ടേബിൾ വരിക, നമ്മൾ വർക്ക് ചെയ്യുന്നതിലേക്ക് ടേബിൾ വന്നിട്ട് ഇതിനകത്തും ഒരു ഫോട്ടോയിൽ മാത്രം ഈ എഫക്റ്റ് അപ്ലൈ കൊടുത്താൽ മതി. 14 സെക്കൻഡ് 42 മില്ലി സെക്കൻഡിന് ശേഷം വരുന്ന ഒരു ഫോട്ടോ, ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, കോപ്പി എടുത്തിരിക്കുന്ന കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കംപ്ലീറ്റ് ആയിട്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം ഷെയ്ക്ക് എഫക്റ്റ് ആൻഡ് ടേബിൾ എടുത്തിട്ട് ഇനി ഒരു ഫോട്ടോയുടെ എഫക്റ്റോടെ നമുക്ക് കോപ്പി എടുക്കാനുള്ളൂ. അത് രണ്ടാമത് കടന്ന ഫോട്ടോയാണ്. രണ്ടാമത്തെ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, കോപ്പി ടു എഫക്റ്റ് എടുക്കുക. കോപ്പി ടു എഫക്റ്റ് എടുത്ത ശേഷം ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ നമ്മൾ വീണ്ടും എടുക്കുക. എടുത്ത ശേഷം വലത്തോട്ട് ഡ്രാഗ് ചെയ്യാൻ നേരത്ത് നമ്മൾ 14 സെക്കൻഡിന് ശേഷമാണ്, അതായത് 15 സെക്കൻഡ് 54 മില്ലി സെക്കൻഡ് മുതൽ എൻഡിങ് വരെയുള്ള എല്ലാ ഫോട്ടോയ്ക്കും ഈ എഫക്റ്റ് കൊടുക്കുക. പറഞ്ഞ ടൈം കറക്റ്റായിട്ട് പറഞ്ഞത് മനസ്സിലായി ഉപയോഗിക്കുന്നു. സ്റ്റാർട്ടിങ് മുതൽ, അതായത് 15 സെക്കൻഡ് 42 മില്ലി സെക്കൻഡ് മുതൽ കറക്റ്റായിട്ട് ടൈം ഒന്നും ഞാൻ പറഞ്ഞുതരാം. 15 സെക്കൻഡ് 54 മില്ലി സെക്കൻഡ് മുതൽ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ കോപ്പി എടുത്തിരിക്കുന്ന എഫക്റ്റ് ഉണ്ട്, കറക്റ്റായിട്ട് ഫസ്റ്റ് ഫോട്ടോയിൽ എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് കൊടുക്കുക. അതായത് ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക, നമ്മൾ കോപ്പി എടുത്തിരിക്കുന്ന എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. ടൈമൊന്നും നോക്കേണ്ട കാര്യങ്ങൾ, കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. എൻഡിങ് വരെ എല്ലാ ഫോട്ടോയ്ക്കും കൊടുക്കാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. ഈ ഫോട്ടോ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. മ്യൂട്ട് ചെയ്യാത്ത ഔട്ട്പുട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. കംപ്ലീറ്റ് ആയ ശേഷം നമുക്ക് വീഡിയോ സേവ് ചെയ്യേണ്ടി എങ്ങനെ പറഞ്ഞുതരാം. വീഡിയോ സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന സെറ്റിംഗ്സിൻ്റെ റൈറ്റ് സൈഡ് എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് പേജ് വരാത്ത വീഡിയോ സെലക്ട് ചെയ്യുക. വീഡിയോസിനകത്ത് നമ്മൾ എക്സ്പോർട്ട് റെസൊല്യൂഷൻ കാണാൻ സാധിക്കും. അത് സെലക്ട് ചെയ്ത ശേഷം ഫുൾ എച്ച് ഡി സേവ് ആകുന്ന നോക്കുക, സേവ് ആയില്ലെങ്കിൽ എച്ച് ഡി നോക്കുക, എച്ച് ഡിയിൽ സേവ് ആയില്ലെങ്കിൽ എച്ച് ഡി നോക്കുക. സ്യൂട്ട് ആകുന്ന നോക്കിയ ശേഷം താഴെ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് നെക്സ്റ്റ് പേജ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. താങ്ക് യു ഓൾ.